ഓണം വന്നു കഴിഞ്ഞാൽ കടകളിലും വീടുകളിലും ഒക്കെ ഉണ്ടാക്കുന്ന കുറച്ച് സ്നാക്സ് ഉണ്ട്. ഉപ്പേരി, ശർക്കര വരട്ടി. അതിൻ്റെ കൂടെ കാണുന്ന ഒരു സ്നാക്കാണ് കളിയടയ്ക്ക. ഞങ്ങളുടെ നാട്ടിലൊക്കെ കളിയടയ്ക്ക എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ചീട എന്നും പറയും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കളിയടയ്ക്കയുടെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വെൽക്കം ടു കുക്കാസ് മാജിക്. അപ്പോൾ നമ്മുടെ കളിയടയ്ക്ക ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ചെയ്യുന്നത്. 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ പൊടിക്കുന്ന അരിപ്പൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി എടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി. ഇതിലേക്ക് നമ്മളിനി ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമുക്കൊരു നുള്ള് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂണിനെക്കാട്ടിലും താഴെ കായപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ സെസ്മി സീഡ്സ്, നമ്മുടെ എള്ള് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അരച്ച് എടുക്കാം. അതിനായിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരക്കിയത് ഇട്ട് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. ഇതിൻ്റെ കൂടെ ഒരു 3 ചുമന്നുള്ളി, ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ക്യുമൻ സീഡ്സ്, ഒരു അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി. ഇതൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ചതയണം കേട്ടോ. അതുപോലെ നമ്മൾ ക്യുമൻ സീഡ്സ് എടുക്കുമ്പോൾ കൂടി പോകാൻ പാടില്ല, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഇതിപ്പോൾ നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അത് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഇടാം. ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് മെൽറ്റഡ് ബട്ടറല്ല, മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1.5 തൊട്ട് 2 ടീസ്പൂൺ ഉണ്ടാവുമേ. ബട്ടറൊക്കെ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല ചൂട് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മുഴുവൻ ചേർക്കരുത്. ഒരു 3/4 പോർഷൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കുക. വീണ്ടും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കുക. അപ്പോൾ ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുപോലെ നമ്മൾ തേങ്ങ ഒക്കെ എടുക്കുമ്പം ചിലപ്പം 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് വെള്ളം വേണ്ടി വരില്ല, ചിലപ്പോൾ അതിലും കുറവ് മതിയാവും. അപ്പോൾ കുറച്ചായിട്ട് ചേർത്ത് കുഴച്ചെടുക്കാം. ഇനി ഇൻ കേസ് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, 1-2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുമ്പോൾ ആ ഒരു സെയിം രീതിയിൽ വേണം നമുക്ക് ഡോ കിട്ടാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ വേണം നമുക്ക് കിട്ടാൻ. ഇതിപ്പം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് ഉരുണ്ടിങ്ങനെ വരുന്നുണ്ട്, ഒരു ഡോ ഫോമിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. കണ്ടോ, ഈ പാത്രത്തിലേക്ക് ഒട്ടി പിടിക്കാത്ത ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചൂടായി കഴിയുമ്പോൾ കൈ വെച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കൈ കൊണ്ട് ഒരുപാട് സമയത്ത് കുഴക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഓൾറെഡി ഒരു ഡോ ഫോമിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി മാവിനേക്കാട്ടിലും കുറച്ചുകൂടെ സോഫ്റ്റാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. ആദ്യം പ്ലേറ്റിൽ കുറച്ച് ഓയിൽ യൂസ് ചെയ്തൊന്ന് ഗ്രീസ് ചെയ്യുക. കൈയും കുറച്ച് എണ്ണ യൂസ് ചെയ്ത് ഒന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട്, നെല്ലിക്കയെക്കാട്ടിലും കുറച്ചുകൂടെ ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുക. ഒരുപാട് വലിയ ബോൾസായിട്ട് ഉരുട്ടിയെടുത്താലും ഇത് അകം വേവില്ല. കളിയടയ്ക്ക ഉണ്ടാക്കുമ്പം ഏറ്റവും ടൈം കൺസ്യൂമിങ് ഇതാണ്, ഉരുട്ടിയെടുക്കൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടെ ഹെൽപ്പിന് വിളിക്കുക. അപ്പോൾ ഒരാൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുക്കുമ്പം സൈഡ് ബൈ ഒരാൾക്ക് വറുത്തെടുക്കാം. അപ്പോൾ പണിയൊന്നുകൂടെ ഈസിയാവും. അതുപോലെ ഉരുട്ടിയെടുക്കുമ്പം ഒരേ സൈസിൽ ഉരുട്ടിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോഴേ ഈക്വലായിട്ട് നമുക്ക് അത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരേ രീതിയിൽ നമുക്ക് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത് 1 കപ്പ് അരിപ്പൊടിയിൽ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാകണം. ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ബോൾസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല, 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്ത് ഒരു 30 സെക്കൻഡ്സ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇത് ഫ്രൈ ചെയ്യണം. എന്നാലേ അകമൊക്കെ ഒരുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഒരുപോലെ മൂത്ത് കിട്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത് ഫ്രൈ ആയി വരാൻ. എന്നും പറഞ്ഞ് നമ്മൾ തീ കൂട്ടി വെക്കരുത്. മീഡിയം ലോ ഫ്ലെയിമിലിട്ട് തന്നെ പതുക്കെ ഇത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നേരത്തെ നല്ല ഇങ്ങനെ ഇല്ലായിരുന്നു, അത് കുറഞ്ഞു വരാൻ തുടങ്ങും. ആ കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കാം. ഇത് നമുക്ക് മാറ്റാം. ഒരുപാടങ്ങ് ബ്രൗൺ ആക്കരുതേ. ഒരുപാട് ബ്രൗൺ ആയാലും ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു കളിയടക്കയുടെ കളറെന്ന് പറഞ്ഞാൽ ഒത്തിരി ബ്രൗൺ അല്ല, ഈ ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്ക്. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ എടുത്ത് കഴിക്കുന്നതിനെക്കാട്ടി ഒന്ന് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം വേണം നമ്മളിത് കഴിക്കാൻ. അപ്പോഴേ അത് നല്ലൊരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. വളരെ ഈസിയാണ് അത് ഉണ്ടാക്കിയെടുക്കാൻ. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കിത് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ഓണത്തിന് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം. സ്റ്റേ ട്യൂൺഡ്. ബൈ.